അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സൗണ്ട്സ് ഇൻ ഡിഫറെൻറ്റ് മീഡിയ അറ്റ് 25 ഡിഗ്രി സെൽഷ്യസ് എന്നിട്ടുള്ളതാണ്. അതായത് സൗണ്ടിന് ഡിഫറെൻറ്റ് മാധ്യമത്തിലൂടെയുള്ള സ്പീഡാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നത് സോളിഡ്സ് അഥവാ കരപദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. അലൂമിനിയത്തിനകത്തെ സൗണ്ടിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? 6420 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അലൂമിനിയത്തിൻ്റെ എത്രയാണ്? 6420 മീറ്റർ പെർ സെക്കൻഡ് ആണ്. നിക്കലാണെങ്കിൽ 6040 ആണ്. നിക്കലാണെങ്കിൽ 6040 ആണ്. സ്റ്റീലാണെങ്കിലോ 5960 മീറ്റർ പെർ സെക്കൻഡ് ആണ്. സ്റ്റീലാണെങ്കിൽ 5960 മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സൗണ്ട് ആർക്കാണ്? സ്പീഡ് ഓഫ് സൗണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് അലൂമിനിയത്തിനാണ് ഏറ്റവും കൂടുതൽ. ഏത് മാധ്യമത്തിൽ കൂടിയിട്ടാണ് ഏറ്റവും കൂടുതൽ സൗണ്ടിന് സ്പീഡെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അലൂമിനിയത്തിൽ കൂടി എന്ന കാര്യം പറഞ്ഞു വെക്കണം. ഇനിയും അയണിനാണെങ്കിൽ 5950, ഒരു ജസ്റ്റ് വ്യത്യാസമേ ഉള്ളൂ സ്റ്റീലും അയണും തമ്മിൽ. 5950 ആണ് അയണിന് വരുന്നത്. ബ്രാസ് ആണെങ്കിൽ 4700. ബ്രാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4700 ആണ് വരുന്നത്. ഗ്ലാസ് ആണെങ്കിലോ ഗ്ലാസ്സിന് 3980 ആണ്. ഫ്ലിൻറ്റ് ഗ്ലാസിൻ്റെ ആ ഒരു സ്പീഡ് ഓഫ് സൗണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് 3980. ഇത്രയൊന്നും കാര്യങ്ങൾ എവിടെ ഇല്ല, NCERTക്കകത്തില്ല. അതാണ് NCERTയും NCERTയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. അലൂമിനിയം ആണെങ്കിൽ 6420, നിക്കലാണെങ്കിൽ 6040, സ്റ്റീലാണെങ്കിൽ 5960, അയൺ ആണെങ്കിൽ 5950, ബ്രാസ് ആണെങ്കിൽ 4700 ആണ്. ഗ്ലാസ് ആണെങ്കിൽ 3980 ആണ്. അടുത്തതായിട്ടാണെങ്കിൽ നമ്മൾ ലിക്വിഡ്സിൽ കൂടിയിട്ടുള്ള ദ്രാവകത്തിൽ കൂടിയിട്ടുള്ളത് സാധാ സീ വാട്ടർ ആണെങ്കിൽ എന്താണ്? 1531. അത് പഠിച്ചു വെക്കണം. സീ വാട്ടറിൻ്റെ സ്പീഡ് ഓഫ് സൗണ്ട് പഠിച്ചു വെക്കണം. ശബ്ദത്തിൻ്റെ വേഗത 1531 ആണ്. കടൽ ജലത്തിൽ കൂടിയിട്ടുള്ള ശബ്ദത്തിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞത് 1498 ആണ്. ഡിസ്റ്റിൽഡ് വാട്ടറിലൂടെ 1498. എഥനോൾ ആണെങ്കിലോ 1207 ആണ്. എഥനോൾ ആണെങ്കിൽ 1207. എഥനോൾ 1207. മെഥനോൾ ആണെങ്കിൽ 1103. മെഥനോൾ ആണെങ്കിൽ 1103 മീറ്റർ പെർ സെക്കൻഡ് ആണ് മെഥനോൾ പറഞ്ഞത്. ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. വാട്ടർ ആണെങ്കിൽ 1531 സീ വാട്ടർ. ഡിസ്റ്റിൽഡ് വാട്ടർ ആണെങ്കിലോ 1498. ഡിസ്റ്റിൽഡ് വാട്ടർ ആണെങ്കിൽ 1498. എഥനോൾ ആണെങ്കിൽ 1207. എഥനോളിൻ്റെ കുറച്ച് കുറവേ ഉള്ളൂ മെഥനോൾക്കകത്ത് വരുന്നത് 1103. ഇനി ഗ്യാസ് റിലേറ്റ് ചെയ്ത് പറയുമ്പോൾ ഹൈഡ്രജന് 1284. ഹൈഡ്രജൻ എത്രയാണ്? ശബ്ദത്തിൻ്റെ സ്പീഡ് 1284. ഹീലിയം 965. ഹീലിയം ആണെങ്കിൽ 965. എയറിൽ കൂടിയിട്ട് പറയുന്നത് 25 ഡിഗ്രി സെൽഷ്യസിലാണ് 346 മീറ്റർ പെർ സെക്കൻഡ് ആണ്. 25 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയിട്ട് NCERTയിൽ പറഞ്ഞിരിക്കുന്നത് എയർ 346, ഓക്സിജൻ 316, സൾഫർ ഡയോക്സൈഡ് 213. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പഠിച്ചു വെക്കണം. ഹൈഡ്രജൻ 1284, ഹീലിയം 965, എയറിൽ കൂടിയിട്ടുള്ളത് 346, ഓക്സിജൻ ആണെങ്കിൽ 316, സൾഫർ ഡയോക്സൈഡ് ആണെങ്കിൽ 213. ഹൈഡ്രജൻ 1284, ഹീലിയം 965, എയർ 346, ഓക്സിജൻ 316, സൾഫർ ഡയോക്സൈഡ് 213. അത്യാവശ്യം ഓക്സിജൻ്റേതും ഹീലിയത്തിൻ്റെത് PYQ ആണ്. വാട്ടർ 2 പഠിച്ചു വെച്ചിരിക്കണം. പിന്നെ നമ്മൾ ഇപ്പുറത്ത് പഠിച്ചിരിക്കുന്ന അലൂമിനിയത്തിൻ്റെയും സ്റ്റീലിൻ്റെയും മസ്റ്റായിട്ട് പഠിച്ചു വെക്കണം. മറ്റേതൊക്കെ ഒന്ന് ഓർത്ത് ഏകദേശ റേഞ്ച് ഒന്ന് അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കറക്കി കുത്താനുള്ള വകുപ്പ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം ശരി. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. താങ്ക്